എറണാകുളം ജില്ലയിൽ പിണ്ടിമന പഞ്ചായത്തിൽ കോതമംഗലം വെറ്റിലപ്പാറ റോഡിലുള്ള ലൈബ്രറി പടിയിൽ നിന്നും ഇടത്തോട്ട് മാറി വാവേലി റോഡിലേക്ക് തിരിഞ്ഞ് 250 മീറ്റർ മാറി വലതുവശത്തായിട്ടാണ് ഈ കാണുന്ന നിരപ്പായ 2 ഏക്കർ 10 സെന്റ് സ്ഥലവും കോഴി ഫാമും വിൽപ്പനയ്ക്കായി ഉള്ളത്. ലൈസൻസോട് കൂടിയതും 7000 കോഴികൾ ഇടാവുന്ന 3 ഷെഡുകൾ, താമസയോഗ്യമായ ഒരു വീടും 2 അനുബന്ധ ഷെഡുകൾ, ഒരു കാലിത്തൊഴുത്ത് തുടങ്ങിയ സൗകര്യങ്ങളാണ് ഉള്ളത്. ജലലഭ്യതയ്ക്കായി വറ്റാത്ത ഒരു കുളവും 3 ഫേസ് കണക്ഷനോടും കൂടിയ ഈ സ്ഥലത്തിനും ഫാമിനും മൊത്തം 1.25 കോടി രൂപയ്ക്കാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലും വില നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലത്തിന് ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ പിണ്ടിമന പഞ്ചായത്തിൽ കോതമംഗലം വെറ്റിലപ്പാറ റോഡിലുള്ള ലൈബ്രറി പടിയിൽ നിന്നും ഇടത്തോട്ട് മാറി വാവേലി റോഡിലേക്ക് തിരിഞ്ഞ് 250 മീറ്റർ മാറി വലതുവശത്തായിട്ട് കാണുന്ന ഈ നിരപ്പായ 2 ഏക്കർ 10 സെന്റ് സ്ഥലവും കോഴി ഫാമിനെയും കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട നമ്പർ 9446969255, വാട്സ്ആപ്പ് നമ്പർ 9497020188. ഈ പ്രോപ്പർട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ പ്രോപ്പർട്ടി വിൽക്കേണ്ടവരുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ മലയാളം റിയൽ എസ്റ്റേറ്റ് ചാനലായ പ്രോപെക്സ് ടിവിയുമായി ബന്ധപ്പെടുക. ഫോൺ 9633 222211.